നമസ്കാരം. ഞാൻ ഡോക്ടർ അശ്വിൻ ഹരി. മൈഗ്രെയിൻ എന്ന രോഗം കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളെ നമ്മൾക്ക് ഓരോരുത്തർക്കും അറിയാം. ലോക ജനസംഖ്യയുടെ 12% ഈ രോഗം മൂലം ബുദ്ധിമുട്ടുന്ന ആളുകളാണ്. ലോക ജനസംഖ്യയെ ഏറ്റവും അധികം ബാധിച്ച രോഗങ്ങളിൽ 6ാം സ്ഥാനവും ദൈനംദിന കാര്യങ്ങളെ ഏറ്റവും അധികം ദോഷകരമായി ബാധിക്കുന്ന രോഗങ്ങളിൽ 3ാം സ്ഥാനവുമാണ് മൈഗ്രെയിൻ ഉള്ളത്. മൈഗ്രെയിൻ ഉള്ള ആളുകൾക്ക് ഡിപ്രഷൻ, ആങ്സൈറ്റി മുതലായവയ്ക്ക് 3 മടങ്ങ് സാധ്യത മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതലാണ്. മൈഗ്രെയിന്റെ ലക്ഷണങ്ങൾ. മൈഗ്രെയിന്റെ ലക്ഷണങ്ങളെ നമ്മൾക്ക് 4 ഘട്ടമായി തിരിക്കാം. പ്രോഡ്രോം, ഓറ, അറ്റാക്, പോസ്ട്രോം എന്നിങ്ങനെയാണ് അതിന്റെ പേരുകൾ. അതിൽ ആദ്യത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ മൈഗ്രെയിൻ ശരീരത്തിൽ ഉണ്ടാകുന്നതിന് മുൻപ്, ഒരാൾക്ക് മൈഗ്രെയിന്റെ അറ്റാക്ക് ഉണ്ടാകുന്നതിന് മുൻപ് ആദ്യം അനുഭവപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഈ സമയത്ത് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാം, ചെറിയ ആങ്സൈറ്റി, ഡിപ്രഷൻ പോലുള്ള കാര്യങ്ങളുമൊക്കെ ഉണ്ടാകാം. അതിന് അടുത്ത ഘട്ടമാണ് ഓറ സ്റ്റേജ്. ഈ ഓറ സ്റ്റേജിലാണ് കണ്ണിൽ വെളിച്ചം ഫ്ലാഷ് ചെയ്യുന്നത് പോലെ തോന്നുക, അതേപോലെ ചെവിയിൽ അസാധാരണമായിട്ടുള്ള എന്തെങ്കിലും ശബ്ദം കേൾക്കുന്നത് പോലെ തോന്നുക, മുഖത്തോ അല്ലെങ്കിൽ ശരീരത്തിൽ മുഴുവനായോ പെരുപ്പോ വേദനയോ അനുഭവപ്പെടുക, കൈകാലുകളിൽ സൂചി കുത്തുന്നത് പോലെയുള്ള വേദന അനുഭവപ്പെടുക, ഇതൊക്കെയാണ് 2ാമത്തെ ഘട്ടത്തിൽ സംഭവിക്കുന്നത്. 3ാമത്തെ ഘട്ടമാണ് അറ്റാക്ക് സ്റ്റേജ്. ഈ സ്റ്റേജിലാണ് മൈഗ്രെയിന്റെ വേദന ഏറ്റവും കഠിനമായി അനുഭവപ്പെടുന്നത്. ഈ സമയത്ത് മുഖത്തിന്റെ ഒരു ഭാഗത്ത് മാത്രമായോ തലയുടെ ഒരു ഭാഗത്ത് മാത്രമായോ 2 ഭാഗത്തുമായോ അതികഠിനമായ വേദന അനുഭവപ്പെടാം. ഈ വേദന ഏതാനും മണിക്കൂറുകൾ മുതൽ ഏതാനും ദിവസങ്ങൾ വരെ നീണ്ടു നിൽക്കും. ഈ സമയത്ത് ശബ്ദം, മണം, വെളിച്ചം മുതലായവയോട് ഒരുപാട് അസഹിഷ്ണുത പ്രകടിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഛർദ്ദിക്കാനോ അല്ലെങ്കിൽ ഛർദ്ദിൽ വരുന്നതായി തോന്നാനോ ഉള്ള സാധ്യത ഈ സമയത്ത് വളരെ കൂടുതലാണ്. 4ാമത്തെ ഘട്ടമാണ് പോസ്ട്രോം സ്റ്റേജ്. ഈ സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഈ അറ്റാക്ക് സ്റ്റേജിന് ശേഷം, ഈ വേദന മാറിയതിന് ശേഷമുള്ള അവസ്ഥയാണ്. സാധാരണ ആളുകളിൽ ഈ വേദന മാറിയതിന് ശേഷം വളരെ ടയേർഡ് ആയ പോലെ, വളരെ ഡ്രെയിൻഡ് ആയതുപോലെ ക്ഷീണിച്ച ഒരു അവസ്ഥയിലായിരിക്കും. പക്ഷെ അപൂർവം ചില ആളുകളിൽ ഒരു അതിയായ സന്തോഷവും കാണാറുണ്ട്. ഈ ഒരു അവസ്ഥ ഒരു ദിവസം വരെ നീണ്ടു നിന്നേക്കാം. മൈഗ്രെയിൻ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ്. സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ ഇതിനെ ട്രിഗർ ചെയ്യുന്ന കുറെ കാര്യങ്ങളാണ്. അതുപോലെ ഓവറായിട്ട് എക്സേഷൻ ഉണ്ടാവുക, ഒരുപാട് വെയിൽ കൊള്ളുക, ഒരുപാട് അധ്വാനിക്കുക, അതിയായി എക്സസൈസ് ചെയ്യുക, ഇതൊക്കെ ഈ മൈഗ്രെയിനെ ട്രിഗർ ചെയ്യുന്ന കാര്യങ്ങളാണ്. സമയാസമയത്ത് കൃത്യമായി ഭക്ഷണം കഴിക്കാതിരിക്കുക, ഉറക്കം ശരിയാവാതിരിക്കുക, വിശന്നിരിക്കുക, ഇതൊക്കെ ചെയ്താലും ഈ മൈഗ്രെയിൻ പെട്ടെന്നുള്ള ഒരു ട്രിഗറിന് കാരണമാകും. മൈഗ്രെയിൻ എന്നത് ഒരു ന്യൂറോ വാസ്കുലാർ തലവേദനയാണ്. ന്യൂറോ വാസ്കുലാർ എന്ന് പറഞ്ഞാൽ നാഡീഞരമ്പുകളും രക്തക്കുഴലുകളും ഒന്നിച്ച് കാരണമാകുന്ന ഒരു തലവേദനയാണ് ഈ മൈഗ്രെയിൻ എന്ന് പറയുന്നത്. ഇത് എങ്ങനെ ഉണ്ടാകുന്നു എന്ന് വെച്ചാൽ നമ്മളുടെ തലയിലെ സെല്ലുകളുടെ, ബ്രെയിൻ സെല്ലുകളുടെ ഓവർ ആക്ടിവിറ്റി കൊണ്ട് ചെറുതായിട്ട് തലവേദന സ്റ്റാർട്ട് ചെയ്യുകയും ഇതേ കാരണത്താൽ തന്നെ തലയിലേക്കുള്ള രക്തക്കുഴലുകൾ വികസിക്കുകയും ചെയ്യുന്നു. അപ്പോൾ വീണ്ടും തലവേദന വർദ്ധിക്കും. ഇത്തരത്തിൽ നെർവുകളുടെ ഓവർ ആക്ടിവിറ്റി കാരണവും ബ്ലഡ് വെസലുകളുടെ ഡയലേഷൻ കാരണവും ഉണ്ടാകുന്ന ഒരു തലവേദനയാണ് ഈ മൈഗ്രെയിൻ എന്ന് പറയുന്നത്. ആധുനിക വൈദ്യശാസ്ത്രത്തിൽ ഈ അവസ്ഥയ്ക്കുള്ള കാരണം ഇപ്പോഴും അജ്ഞാതമാണ്. പക്ഷേ ആയുർവേദം പോലുള്ള ഒരു ഹോളിസ്റ്റിക് ചികിത്സാ രീതിയിൽ ഇതിന്റെ കാരണം തേടിപ്പോയാൽ അത് തീർച്ചയായും എത്തി നിൽക്കുന്നത് നമ്മളുടെ മനസ്സിലാണ്. മൈഗ്രെയിൻ എന്ന കാര്യത്തിന് ഏറ്റവും അധികം ബാധിക്കുന്ന, അല്ലെങ്കിൽ മൈഗ്രെയിൻ ഏറ്റവും അധികം കാരണമാകുന്ന ഒന്നാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. സൈക്കോസൊമാറ്റിക് എന്ന വാക്ക് ഏറ്റവും അധികം യോജിക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും ഈസിയായി സ്യൂട്ട് ആവുന്ന ഒരു രോഗമാണ് മൈഗ്രെയിൻ. സ്ട്രെസ് എന്നത് നമുക്ക് പലപ്പോഴും ഒരുപാട് ആവശ്യമുള്ള ഒരു കാര്യമാണ്. നമ്മളുടെ ദൈനംദിന കാര്യങ്ങൾ ഏറ്റവും ചിട്ടയായി നിറവേറ്റുന്നതിന്, ഏറ്റവും കൃത്യനിഷ്ഠയോടെ നിറവേറ്റുന്നതിനൊക്കെ നമ്മളെ സഹായിക്കുന്ന നമ്മളുടെ ഏറ്റവും നല്ലൊരു സുഹൃത്താണ് ഈ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ. പക്ഷെ എന്തും അതിര് കടന്നാൽ ദോഷമാണല്ലോ. അതേപോലെ തന്നെ ഈ സ്ട്രെസ്സും ഒരു പരിധിയിൽ കൂടുമ്പോൾ അത് നമ്മളുടെ തിരിച്ച് നമ്മളുടെ ശരീരത്തിന് ഒരുപാട് ദോഷകരമായി ബാധിക്കും. അത്തരത്തിൽ സ്ട്രെസ് കാരണം സംഭവിക്കുന്ന ഒരു രോഗമാണ് മൈഗ്രെയിൻ. മൈഗ്രെയിൻ ഉള്ള ആളുകളിൽ അതുമായി ബന്ധപ്പെട്ട് കാണപ്പെടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൽ ചിലതാണ് ഉറക്കക്കുറവ്, ദഹനത്തിന്റെ പ്രശ്നങ്ങൾ, തോളുവേദന, ആങ്സൈറ്റി, ഇത്തരം കാര്യങ്ങൾ. ഇതൊന്നും മൈഗ്രെയിന്റെ അനുബന്ധ രോഗങ്ങൾ എന്ന് പറയാൻ പറ്റില്ല.
പക്ഷേ ഈ മൈഗ്രെയിന് കാരണമാകുന്ന ഈ വർദ്ധിച്ച സ്ട്രെസ് കാരണം ഉണ്ടാകുന്ന മറ്റു ചില ബുദ്ധിമുട്ടുകളാണ് ഇതെല്ലാം. അതുകൊണ്ട് ഇതിനെയൊന്നും വേറെ വേറെ കാണേണ്ട കാര്യമില്ല. മൈഗ്രെയിൻ ചികിത്സിക്കുക എന്ന് പറയുമ്പോൾ, മൈഗ്രെയിന് കാരണമായ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യുക എന്ന് പറയുമ്പോൾ, ഇതുമെല്ലാം അതിന്റെ കൂടെ മാനേജ് ചെയ്യപ്പെടും. മൈഗ്രെയിന്റെ ചികിത്സ, ആധുനിക വൈദ്യശാസ്ത്രത്തിൽ മൈഗ്രെയിന്റെ ചികിത്സ എന്ന് പറഞ്ഞാൽ അത് ലാക്ഷണിക ചികിത്സ മാത്രമാണ്. അതായത് മൈഗ്രെയിന്റെ കാരണമുണ്ടാകുന്ന വേദനയെ ശമിപ്പിക്കാൻ ആന്റി ഇൻഫ്ലമേറ്ററി അനാൽജസിക്സ് ഒക്കെ കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഇതിനനുബന്ധമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഈ ഛർദിൽ പോലെയുള്ള പ്രശ്നങ്ങളെ മാനേജ് ചെയ്യാൻ, അതിനെ മാനേജ് ചെയ്യാനുള്ള മെഡിസിൻസ് വേറെ കൊടുക്കുക. ഇത്തരത്തിലുള്ള ഒരു ലാക്ഷണിക ചികിത്സ മാത്രമാണ് മൈഗ്രെയിന് ആധുനിക വൈദ്യശാസ്ത്രത്തിലുള്ളത്. ആയുർവേദത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ആയുർവേദത്തിന്റെ ഒരു ചികിത്സാ രീതി എന്ന് പറഞ്ഞാൽ, ചികിത്സയുടെ അടിസ്ഥാന തത്വം എന്ന് പറഞ്ഞാൽ തന്നെ രോഗകാരണത്തെ നിർഹരിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മളുടെ ഈ മൈഗ്രെയിനെ സംബന്ധിച്ച് പറയുമ്പോൾ രോഗകാരണം എന്നത് സ്ട്രെസ്സാണ്. സ്ട്രെസ്സിന് ആത്യന്തികമായ പരിഹാരം എന്ന് പറഞ്ഞാൽ മെഡിറ്റേഷൻ തന്നെയാണ്. പക്ഷേ ഈ മൈഗ്രെയിൻ ഉണ്ടാകുക എന്ന് പറയുമ്പോൾ ആ സാഹചര്യത്തിൽ തന്നെ ഇയാൾ ഒരുപാട് സ്ട്രെസ്ഡ് ആയിരിക്കും, ഒരുപാട് ആങ്സൈറ്റി ഉണ്ടാവും, മനസ്സൊരുപാട് അജിറ്റേറ്റഡ് ആയിരിക്കും. ഈ ഒരു സാഹചര്യത്തിൽ മെഡിറ്റേഷൻ ഉള്ള ഒരു ശാന്തത ഒരിക്കലും ആ മനസ്സിനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഈ ഘട്ടത്തിലപ്പോൾ നമ്മൾ ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്ന മനസ്സിനെ ശാന്തമാക്കുന്ന, നെർവ്സിനെ കാം ഡൗൺ ചെയ്യിക്കുന്ന തരത്തിലുള്ള കഷായങ്ങളും നെയ്കളും ഒക്കെ കൊടുത്ത് മനസ്സിനെ ശാന്തമാക്കും. അതിനോടൊപ്പം തന്നെ പുറമേ ചെയ്യാൻ കഴിയുന്ന ചില പ്രോസസ്സുകളുണ്ട്, ശിരോധാര പോലുള്ളവ. ഈ ശിരോധാരയ്ക്ക് വേണ്ടി എടുക്കുന്ന മരുന്ന് രോഗിയുടെ അവസ്ഥയ്ക്കനുസരിച്ച് ചില കഷായങ്ങൾ കാച്ചി അത് വെച്ചിട്ട് ശിരോധാര ചെയ്യാം, തൈലം കൊണ്ടിട്ട് ശിരോധാര ചെയ്യാം. അതേപോലെ തന്നെ ചില ഘട്ടങ്ങളിൽ തക്രം എന്ന് പറഞ്ഞാൽ മോര്, ഔഷധങ്ങൾ ചേർത്ത് കാച്ചിയ മോര് ഉപയോഗിച്ച് ശിരോധാര ചെയ്യാം. ഇതൊക്കെ ചെയ്ത് മനസ്സിനെ വളരെ ശാന്തമാക്കി ആ മെഡിറ്റേഷൻ ചെയ്യാൻ തക്ക പാകത്തിന് ആ മനസ്സിനെ പ്രിപ്പയർ ചെയ്യുകയാണ് ആദ്യത്തെ ഘട്ടം. അതിനുശേഷം വളരെ പതിയെ ചെറിയ യോഗാസനങ്ങളും പ്രാണായാമവും ഉൾപ്പെടെ മെഡിറ്റേഷൻ ചെയ്യാൻ അയാളെ ട്രെയിൻ ചെയ്യുകയാണ്. അങ്ങനെ ഗ്രാജ്വലി ആ മെഡിറ്റേഷന്റെ ഒരു ട്രാക്കിലേക്ക് അയാൾ വന്നു. വളരെ ഈസി ആയിട്ട് ഓരോരുത്തരുടെ ശരീര മനസ്സിന്റെ അവസ്ഥയ്ക്കനുസരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഉള്ള ഒരു മെഡിറ്റേഷൻ ഡിസൈൻ ചെയ്ത് കൊടുക്കും. എല്ലാവർക്കും ഒരേ മെത്തേഡ് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അത്തരത്തിൽ അവർക്കൊരു മെഡിറ്റേഷൻ അല്ലെങ്കിൽ യോഗ പ്രോട്ടോകോൾ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ട് അതും കൃത്യമായി ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മൈഗ്രെയിൻ എന്ന് പറയുന്ന രോഗത്തിനെ നമുക്ക് പൂർണ്ണമായും മറക്കാൻ സാധിക്കും. മൈഗ്രെയിൻ ഭേദമാകുന്ന ഒരു രോഗമാണ്. കാരണം ഈ മൈഗ്രെയിൻ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളെ നമ്മൾക്കറിയാം. സ്ഥിരം പെയിൻ കില്ലറും ഒക്കെ കഴിച്ച് ജീവിതം ഒരു നരകമെന്നപോലെ ജീവിച്ചു പോകുന്ന ആളുകളെ നമുക്കറിയാം. കാരണം ഈ മൈഗ്രെയിൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അത് ഉള്ളവർക്കറിയാം. മൈഗ്രെയിൻ പോലെ ബുദ്ധിമുട്ടിക്കുന്ന അസുഖങ്ങൾ വളരെ കുറവാണ്, ജീവിതകാലം മുഴുവൻ ബുദ്ധിമുട്ടിക്കുന്ന. ഈ മൈഗ്രെയിനെ ഇത്തരത്തിൽ വളരെ ഒരു കൃത്യമായ ഒരു ഡോക്ടറുടെ മേൽനോട്ടത്തിൽ ചികിത്സിച്ചാൽ പരിപൂർണമായും ഭേദമാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്.